നമ്മുടെ തിരുത മുട്ട ഫ്രൈ, മാങ്ങ പാൽക്കറി, പച്ചക്കായ ഉലത്തിയത്, ബീറ്റ്റൂട്ട് തോരൻ, വെണ്ടയ്ക്ക ഫ്രൈ. വെൽക്കം ബാക്ക് ടു കിച്ചൺ ടൈൽസ്. ഇന്ന് 2 റെസിപ്പീസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. തിരുത പാൽക്കറിയും തിരുത എഗ് ഫ്രൈയും. ഒരു 2.5 kg തിരുതയായിരുന്നു ഇത്. അപ്പോൾ അതിൽ ഇത്രയും വലിയ എഗ്സാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഈ മീൻ മുട്ട ക്ലീൻ ചെയ്യാനായിട്ട് ഇതുപോലെ കുറച്ച് കട്ടിയുള്ള വെയിൻസ് എല്ലാം ആദ്യം തന്നെ എടുത്ത് മാറ്റണം. വെയിൻസ് മാറ്റുമ്പോൾ തന്നെ ശ്രദ്ധിച്ച് വേണം ഇത് മാറ്റാനായിട്ട്, അല്ലെങ്കിൽ എഗ്സ് ബ്രേക്കായി പോകാൻ ചാൻസ് ഉണ്ട്. ഇതെല്ലാം നല്ല നീറ്റായിട്ട് എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യാം. ഇതിൻ്റെ ബ്ലഡ് സ്റ്റെയിൻസ് മൊത്തം നന്നായിട്ട് കഴുകിക്കളയാം. എപ്പോഴും കഴുകുമ്പോൾ ഇത് പൊട്ടിപ്പോവാതെ ശ്രദ്ധിച്ച് വേണം കഴുകാനായിട്ട്. ഇനി ഒരു സ്ട്രെയിനറിലോട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഈ മീൻ മുട്ട ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുന്നത്. ഇനി ഇതൊന്ന് പതിയെ ഒന്ന് ബോയിൽ ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്യാൻ വെക്കുന്നത്. ഈ മീൻ മുട്ടയിലോട്ട് ഒരു 1 ടീസ്പൂൺ സോൾട്ട്, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ ചതച്ച പച്ചമുളക് ആൻഡ് 1 ടീസ്പൂൺ ചതച്ച ഇഞ്ചി ആൻഡ് 1/4 ടീസ്പൂൺ ടേമറിക് പൗഡർ. ഇത്രയും ആഡ് ചെയ്ത് ഈ മീൻ മുട്ട മുങ്ങിക്കിടക്കാവുന്ന ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്തൊന്ന് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഇനി ഒരു ചെറിയ പീസ് കൊടംപുളിയും കൂടി ആഡ് ചെയ്ത് കുക്ക് ചെയ്യാം. ഒരു 10 മിനിറ്റ്സ് ഒക്കെ എടുക്കും ഈ മീൻ മുട്ട കുക്കാവാനായിട്ട്. അപ്പോൾ ഒരു 5 മിനിറ്റ്സ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് കൊടുക്കുക. ഇനി എഗ്സ് വെന്ത് കഴിയുമ്പോൾ ഈ ബാക്കിയുള്ള വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഇങ്ങനെ വേവിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ വെക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് കട്ട് ചെയ്യാനായിട്ട് ഈസിയാണ്. നമ്മൾ വേവിക്കാതെയാണ് ഫ്രൈ ചെയ്യുന്നതെങ്കിൽ ആകെ കൂടെ മെസ്സായിട്ട് പോകും. ഇതുപോലെ കുക്ക് ചെയ്ത മീൻ മുട്ടയുടെ ചെറിയ ലെയർ ഒരു സ്കിന്നും കൂടി കളഞ്ഞിട്ട് വേണം നമ്മുടെ അരപ്പ് മാരിനേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ മേലെയുള്ള തിൻ സ്കിൻ ഇതുപോലെ മാറ്റിക്കളയാം. ചിലർ ചെയ്യുമ്പോൾ ഇതുപോലെ സ്കിൻ അങ്ങനെ മാറ്റാതെയാണ് ചെയ്യുന്നത്. ബട്ട് ഞങ്ങളുടെ വീട്ടിൽ ഇതുപോലെ റിമൂവ് ചെയ്തിട്ടുള്ളതാണ് പ്രിഫർ ചെയ്യുന്നത്. ഇതുപോലെ എല്ലാ നേരിയതായിട്ടുള്ള തൊലിയെല്ലാം മാറ്റിക്കളയാം. ഇനി കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് വേണം മാരിനേറ്റ് ചെയ്യാനായിട്ട്. ഇനി മസാല പുരട്ടാനായിട്ട് ജിഞ്ചർ ഗാർലിക് ഗ്രീൻ ചില്ലി പേസ്റ്റ്, ഒരു മീഡിയം സൈസ് ജിഞ്ചറും ഒരു 12 ഗാർലിക്കും 5 ഗ്രീൻ ചില്ലീസാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. അത്യാവശ്യം നല്ല കളറായിട്ടിരിക്കുന്നതാണ് ഈ ഒരു ഡിഷിന് നല്ലത്. ആൻഡ് 1 ടീസ്പൂൺ സ്പൈസി ചില്ലി പൗഡർ. സോൾട്ട് നമ്മൾ നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. ഞാനൊരു 1/2 ടീസ്പൂൺ സോൾട്ട് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ കൊടംപുളിയും നമ്മൾ മീൻ മുട്ട കുക്ക് ചെയ്തപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് വേണം ലൈം ജ്യൂസ് ആഡ് ചെയ്യാനായിട്ട്. ഞാനൊരു 1/2 ലൈമിൻ്റെ ജ്യൂസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഫിഷ് എഗ്സിലൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഈ മീൻ മുട്ടയ്ക്ക് എപ്പോഴും കുറച്ച് അരപ്പ് ഉള്ളതാണ് നല്ലത്. ഇതുപോലെ എല്ലാ പീസിലും നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് പിടിപ്പിക്കാം. ഒരു 1 hour ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ആൻഡ് ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും കോക്കനട്ട് ഓയിൽ തന്നെ യൂസ് ചെയ്യുക. ഓയിൽ നന്നായി ചൂടായി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാരിനേറ്റ് ചെയ്ത് ഫിഷ് എഗ്സ് ആഡ് ചെയ്യുക. നമ്മൾ നേരത്തെ കുക്ക് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുന്ന കാരണം ഇതുപോലെ ഓപ്പൺ ആയിട്ട് തന്നെ വെച്ച് ഫ്രൈ ചെയ്താൽ മതി. നിങ്ങൾ കുക്ക് ചെയ്യാതെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കവർ ചെയ്ത് മൂടി വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ഇനി ഒന്ന് തിരിച്ചിടാം. ഈ മീൻ മുട്ട കുറച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണമെന്ന് നല്ലത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്, കുറച്ചൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട്. കുറച്ച് കറി ലീവ്സും കൂടി ആഡ് ചെയ്യാം.
ഇനി നന്നായിട്ടൊന്ന് നല്ല കറുത്ത കളർ വരുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്യാം. നിങ്ങൾ നേരെ ഡയറക്റ്റായിട്ട് മസാല പുരട്ടി ഫ്രൈ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ ചങ്കി പീസസ് ഉണ്ടാവില്ല, ജസ്റ്റ് എല്ലാം കൂടി പൊടിഞ്ഞ രീതിയിലേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ നേരത്തെ കുക്ക് ചെയ്തിട്ട് ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ ഇതുപോലെ ചങ്കി പീസസ് ആയിട്ട് ഉണ്ടാവും. ഇനി കറി ലീവ്സും ആഡ് ചെയ്യാം, ഉള്ളി ഫ്രൈ ചെയ്ത് ആഡ് ചെയ്യാം ഗാർണിഷിങ്. നമ്മുടെ മീൻ മുട്ട ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി തിരുത പാൽക്കറി റെഡിയാക്കാം. ഞാനൊരു 1.5 kg ക്വാണ്ടിറ്റിയാണ് പറയാൻ പോകുന്നത്. ഈ തിരുത എപ്പോഴും റൗണ്ട് പീസസ് ആയിട്ട് കട്ട് ചെയ്യണതാണ് നല്ലത്. ബട്ട് ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഫില്ലേ പോലെ കട്ട് ചെയ്താലാണ് പിള്ളേർ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ അതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ബട്ട് തിരുത പാൽക്കറിക്ക് എപ്പോഴും റൗണ്ടായിട്ട് കട്ട് ചെയ്യണതാണ് നല്ലത്, വിത്ത് മുള്ളോട് കൂടിയാണ്. ചട്ടി ചൂടായി കഴിയുമ്പോൾ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യാം. ആൻഡ് നമ്മുടെ ചതച്ച ചെറിയ ഉള്ളി 1 കപ്പ്, ആൻഡ് ഒരു 10 ഗ്രീൻ ചില്ലി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത് ഒരു 15 എണ്ണം, ഇഞ്ചി ഒരു മീഡിയം സൈസ് ചതച്ചത്. ഇത്രയും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ചെറിയൊരു ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ വഴറ്റിയിട്ട് വേണം മസാല ആഡ് ചെയ്യാനായിട്ട്. ഇതൊരു ലൈറ്റ് യെല്ലോ കളറിൽ ഇരിക്കേണ്ട കറിയാണ്. അപ്പം നമ്മൾ ചില്ലി പൗഡർ അധികം ആഡ് ചെയ്യുന്നില്ല. ടർമറിക് പൗഡർ 1 ടീസ്പൂൺ, 1/2 ടേബിൾ സ്പൂൺ കൊറിയാൻഡർ പൗഡർ ആൻഡ് 1/4 ടീസ്പൂൺ സ്പൈസി ചില്ലി പൗഡർ. ഇത്രയും ആഡ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് വഴറ്റാം. ഈ മല്ലിപ്പൊടിയുടെ പച്ച ടേസ്റ്റ് മാറിയിട്ട് വേണം റോ മാംഗോ ആഡ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ 2 പച്ചമാങ്ങ ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അഗെയിൻ മാങ്ങ ഒന്ന് ഹാഫ് കുക്ക് ആവുന്നവരെ ഒന്ന് സോട്ടേ ചെയ്യാം. സോൾട്ട് ആവശ്യത്തിന് ആഡ് ചെയ്യാം. ഇനി തിരുത ആഡ് ചെയ്യാം. ഇനി ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ മസാലയെല്ലാം ഈ മീനിൽ പിടിക്കുന്ന വരെ ഒന്ന് സോട്ടേ ചെയ്യാം. ഇനി 2ാം പാൽ ഒഴിച്ച് ഈ മീനൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ജസ്റ്റ് ഈ മീൻ മുങ്ങിക്കിടക്കാൻ മാത്രമുള്ള പാൽ ഒഴിച്ചാൽ മതിയാവും. ഈ 2ാം പാൽ എപ്പോഴും നല്ല തിന്നായിട്ടുള്ള കോക്കനട്ട് മിൽക്ക് വേണം യൂസ് ചെയ്യാനായിട്ട്. ബിക്കോസ് ഇത് കഴിഞ്ഞ് നമ്മൾ ഭയങ്കര കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിക്കാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് ചട്ടി ഇതുപോലെ ഒന്ന് ചുറ്റിക്കാം. ആൻഡ് ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ചൊന്ന് ഈ മീൻ കുക്ക് ചെയ്യാം. ഇനി നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു 2 കപ്പ് ആഡ് ചെയ്യാം. ജസ്റ്റ് ഈ പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും സ്പൂൺ കൊണ്ട് ഇട്ട് സ്റ്റേർ ചെയ്യരുത്. നമ്മൾ ഇതുപോലെ ചട്ടി ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ലോ ഫ്ലെയിം വെച്ച് നന്നായിട്ടൊന്ന് ചൂടാകാം. ഇനി ഈ തിരുത പാൽക്കറി ഗാർണിഷ് ചെയ്യാനായിട്ട് ഫ്രൈഡ് അണിയൻസ്, നമ്മുടെ ഷാലറ്റ്സ് നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ ആ സെയിം പാനിലോട്ട് തന്നെ ചെറിയൊരു പിഞ്ച് ഉലുവ പൊടിച്ചത് ആഡ് ചെയ്യുക. ആൻഡ് ഒരു പിഞ്ച് ചെറിയൊരു കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടിയും ആഡ് ചെയ്യാം. ആൻഡ് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ കറിയുടെ മേലെ ആഡ് ചെയ്യാം. കുറേ കറി ലീവ്സ് ആഡ് ചെയ്തൊന്ന് ഗാർണിഷ് ചെയ്യാം. നമ്മുടെ തിരുത പാൽക്കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞങ്ങളുടെ ലഞ്ചിൻ്റെ ഡിഷസിൻ്റെ കൂടെ ഒന്ന് സെർവ് ചെയ്യാം. ഇനി നമ്മുടെ തിരുത മുട്ട പ്രസൻറ്റ് ചെയ്യാനായിട്ട് ഞാൻ മൂന്നാറിന് മേടിച്ച് നമ്മുടെ മുറത്തിലാണ് പ്രസൻറ്റ് ചെയ്യുന്നത്, വാഴല ഇട്ടിട്ട്. ജസ്റ്റ് ഒന്ന് പ്രസൻറ്റ് ചെയ്ത് നോക്കാം. നല്ലതാണെങ്കിൽ നമ്മൾക്ക് അങ്ങനെ തന്നെ സെറ്റ് ചെയ്യാം. കുറച്ച് ഫ്രൈഡ് അണിയൻസ് ഒക്കെ വെച്ചൊന്ന് ഗാർണിഷ് ചെയ്യാം. കുറച്ച് ഗ്രീൻ ചില്ലീസ്. നമ്മുടെ തിരുത മുട്ട ഫ്രൈ, തിരുത മാങ്ങ പാൽക്കറി, പച്ചക്കായ ഒലത്തിയത്, ബീട്രൂട്ട് തോരൻ, വെണ്ടയ്ക്ക ഫ്രൈ ആൻഡ് നമ്മുടെ മഞ്ഞമൂര്. AC ഇട്ടോ? മീൻ മുട്ടയുടെ അല്ലേ? വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ചൂടാറിപ്പോയിട്ടാ.
നല്ല ടേസ്റ്റ് ആയിരുന്നു. അയ്യോ അത് ഇടല്ലേ, നോക്കിയിട്ട് ഇട്ടാൽ മതി ചേച്ചി ലൈമൊക്കെ. മീൻകറി ഇടട്ടെ. മീൻ മുട്ട മാത്രം മതിയോ? പച്ചക്കറിയും വേണ്ട ചേച്ചു. ബീട്രൂട്ട് തോരൻ, വെണ്ടയ്ക്ക, പച്ചക്കായ.